ഓം മഹാദേവായ നമ. ശനിയാഴ്ച തോറും പാരായണം ചെയ്യാറുള്ള ശിവപുരാണം. ഓം തത്സത്. വന്ദേ ശംഭുമാപതിം സുരഗുരും വന്ദേ ജഗൽക്കാരണം വന്ദേ പന്നകഭൂഷണം ജമതകരം വന്ദേ പശൂനാംബതി വന്ദേ സൂര്യശശാങ്കവക്ഷിനയനം വന്ദേ മുകുന്ദപ്രിയം വന്ദേ ഭക്തജനാശ്രയന്തവരദം വന്ദേ ശിവം ശങ്കരം വന്ദേ ശിവം ശങ്കരം. ശിവപുരാണത്തിലെ സോമവാരവൃതം തുടരുകയാണ്. എന്നു പറഞ്ഞതു കേട്ടു പറഞ്ഞാൽ ഭൂപതി നന്നല്ല ഭൂപതേ ദുർമാർഗമായി വരും ഈശ്വരന്മാരിലും ദേശികന്മാരിലും ഈശ്വരാംശങ്ങളാറിയന്മാരിലും സാധമാതാക്കളിൽ ഭൂസുരന്മാരിലും കൈതവം ചെയ്തവൻ ചിത്രം നശിക്കുന്നു. ശ്രീവേഷധാരിയാമ്പൂത്തിലും പാത്രമോ ഭൂപതേ ദാനങ്ങളേൽക്കുവാൻ കഷ്ടമാം വ്യാജങ്ങളൊത്തു എന്നാലുടൻ വ്യക്തമാനിഷ്ടം എന്നൊട്ടും നമുക്കിത് ഇഷ്ടലാഭാർത്ഥം നിരൂപിച്ചു മോഹിച്ചു കഷ്ടകർമ്മങ്ങളെ ചെയ്യുന്ന മനുഷ്യൻ ദുഷ്ടൻ മഹാദുഷ്ടൻ എന്നതല്ല ദുഷ്ടൻ മഹാദുഷ്ടൻ എന്നല്ല ഉൽപ്പരം കഷ്ടപാപങ്ങളിൽ പെട്ടുപോകുമ്പോഴേ ദാരിദ്ര്യവും വ്യാധിയും വർദ്ധിക്കും അത്തിക്കും മുട്ടിക്കും എന്നല്ല ശങ്കരൻ പൊട്ടിച്ചെടുക്കുന്ന തീക്കനൽ കട്ടയിൽ ഇഷ്ടങ്ങു നീന്തിക്കുമെന്നെന്തും ദോഷം വരുത്തുകയിലെന്നല്ല വല്ലാത്ത ദോഷം വരുവാനിയോഗിച്ചതെന്തവോ ഏതാനും ഒന്നോ ഗ്രഹിച്ചുള്ള വിദ്യയും ജാതി സംശുദ്ധിയും ബുദ്ധിവിശാരവും ഒറ്റക്ഷണം കൊണ്ട് നഷ്ടമാക്കിയിടുവാൻ പോകും മോഹമാഹന്ത ഞാനും വയസ്സനും പാപവും നീതിയും വൈരവും ഭൂപതേ കൈതവും കൊണ്ടു ഫലം വരും. ജീവിതം ഞങ്ങളെ കൊണ്ട് ജീവിക്കല ജീവിതത്യാഗത്തിനെ കാലസത്യമാം എന്നതു കേട്ടു പറഞ്ഞു നരാധിപൻ എന്നതു കേൾപ്പിച്ചു പറയുന്നതും ദേവക്ഷമാർ പാലദേശികന്മാരുടെ ഭാവാനുകൂലമാശികം യോഗ്യമോ ഭാഗ്യവാനെങ്കിലും സങ്കടപ്പെട്ടു പോമേകം തുടങ്ങിയ മുന്നിൽ പ്രഭുത്വം നമുക്കെന്നതോർക്കാതെ രാജ്യം തുടർന്നാനർത്ഥം വരുന്നിടം ഒരേ കേൾക്കാതെ നമ്മോട് കൽപ്പിച്ചു നിൽപ്പാൻ വികല്പമില്ലാത്തവൻ നമ്മുടെ നാട്ടിൽ കിടന്നു പൊറുക്കുന്നു. ധർമ്മമല്ലാതെ ഞാൻ കൽപ്പിച്ചത് ധർമ്മമല്ലെങ്കിലും ഭൂപാലശാസനം സമ്മതിക്കാതിരിക്കാകുന്നു. സമാരവേ നിങ്ങളാരെന്നതും ഭൂപനാരെന്നതും നിങ്ങൾക്ക് ചിത്തത്തിലുണ്ടോ അടുക്കളെ ഇക്കാലം ഓരോന്നും രക്ഷാതിരിക്കേണം ഇക്കാലമൊക്കെ ചരിക്കേണമേവനും കൽപ്പിച്ച കൽപ്പനയിൽ കൽപ്പം നിവർത്തനും ഒപ്പം പറഞ്ഞാൽ തിരിച്ചു ബന്ധിച്ചുവോ ആരുടെ നാട്ടിൽ കൊടുക്കുന്നു നിങ്ങളും ആരാഞ്ഞുണ്ടോ ദേവബാലരെ ഉത്തപ്രകാരേണ ചന്ദ്രാംഗതപ്രിയ ഭക്തിപ്രകാരം ഗ്രഹിച്ചുവോ മുഴുവൻ ഇഷ്ടം മഹാദേവ സേവാഫലത്തിൻ്റെ തത്വം ഗ്രഹിക്കാനിരുമ്പെട്ട ഭൂപന്റെ ശാസനം കേട്ടു ഭയപ്പെട്ടു ദർശനം ഈശ്വരന്മാരുടൻ സമ്മതിച്ചിരുന്ന വൈഗർഭമന്നവൻ നന്നായി പ്രസാദിച്ചു സാഗരം വേറെ വിളിച്ചു ഗുണകുടൻ സാമ്പാവാനാകുന്ന ഭൂദേവബാലനെ കാമിനി വേഷം ചമയിച്ചു നിർത്തിനാൻ നല്ല കരമുടിയിലെ തിരിച്ചു മുല്ലവാനാലാകണം കൊണ്ടുവെച്ചിരുന്ന എത്തിക്കടെ നല്ല ചാന്തും കുറികളും തെറ്റെന്നു കണ്ണേ സുവർണ പുഷ്പങ്ങളും ഗന്ധത്തലത്തിൽ ങ്ങളിൽ പാത്താകുലികളും കണ്ണെഴുത്തും ചാരുകണ്ഠാഭരണവും കാലിയും മാലയും രത്നാകുലീയവും 4-5 കൂട്ടം മണിയുമണിഞ്ഞിടൻ ശുഭ്രവസ്ത്രം കൊണ്ട് കണ്ട നാളാവധി എന്നെ പുതപ്പിച്ചയച്ചതു മന്നവൻ മുന്നിൽ സുമേധാവും ഭക്തൃത്വം ഉൾക്കൊണ്ടു പിന്നാലെ കാമവൻ ഭാര്യയായെങ്ങനെ സോമവാരോദയേ നൈഷദേന്ദ്രാലയെ താമസം കൂടാതെ എന്നാരിരുവരും
വന്നു തുടങ്ങി കുടുംബീജന്മാരും അന്നൂദിനാന്റെ മഹാദേവ മന്ദിരെ ശ്രീമന്ദിരി മുതാ സോമവാരപ്രദ മഹീപുരന്മാരുടെ പാദസൗജന്യങ്ങളും ചെയ്തു സന്ധ്യാവിധോ സാഗരം തീരന്ന് പോലും വസിപ്പിച്ചു ഭാര്യാസമേതരാരംഗണന്മാർകളെ ഗൗരി മഹേശ്വരന്മാരെന്നു കൽപ്പിച്ച് പൂജിച്ചു പൂജിച്ചെടുത്തിന്റെ ശാന്തരെ തേജസ്വിമാരാം ഇരുവരെ കണ്ടുവൻ ആരുവാനീശ്വരൻ വല്ലാതെങ്കിലും ഗൗരിയും ഗൗരീശനിന്നു ഉറപ്പിച്ചു സങ്കല്പശക്യാസമാരാധന ചെയ്തു തിങ്കൾ കലാചൂട പൂജ തുടങ്ങിനാൻ ഭൂസുരന്മാരിൽ പുരാരാധിദേവനി ഭൂസുര സ്ത്രീകളിൽ പാർവതി ദേവിയെ ആവാഹനം ചെയ്തു ദാദീഷി മന്ദിരി ദൈവാനുകൂല്യം വരേണമെന്നിച്ചയാ പൂജനം ചെയ്തു സുവർണ പാത്രങ്ങളിൽ ഭോജനം പായസം വിളമ്പിനാൻ ധൂപവും തേനും ഫലങ്ങളും ശാഖവും ധൂപദംശങ്ങളും ദുഗ്ധോപകങ്ങളും പായസം ക്ഷീരം ഗന്ധപാനീയം നാനാരസാളം രസാളാഭിയോഗവും ആകണ്ഠ ഭോജനം ഭൂമീസുരന്മാർക്ക് നൽകി ഗതം ചെയ്ത് സന്തോഷപൂർവകം താമ്പൂലപൂർവവും രത്നഹേമങ്ങളും ജാമ്പൂനകം കൊണ്ടണിഞ്ഞോരു തോക്കളും വസ്ത്രമാല്യങ്ങളും രത്നകുംഭങ്ങളും ചക്രജാലകങ്ങളും സ്വർണ്ണപാത്രങ്ങളും കങ്കണം കാതീല മോതിരം നൂപുരം തങ്കപ്പതക്കവും താലിയും മാലയും കുങ്കുമ കസ്തൂരി കർപ്പൂര ചൂർണവും ശങ്കരപ്രീതയെ നൽകിനാളാദരാൽ മോദക പൂപാതി ഭക്ഷണാർത്ഥങ്ങളും ദേവിയന്മാർക്കുടൻ കൽക്കരിച്ചിരുന്ന സർവപ്രദക്ഷിണം വെച്ചു നമസ്കരിച്ചു വന്ദിച്ചു നിന്നിതു വാക്യങ്ങളും ഘോഷിച്ചു സൽക്കാര വസ്തുക്കളൊക്കെ ശിരത്തിൽ പതുക്കവേ വെട്ടി വരിച്ചു തിരിച്ചു തുടങ്ങിന ദുഷ്ടാനപൂർണോദരന്മാർ വിജാതികൾ കാമവാനും സുമേധാവും പുറപ്പെട്ടു താമസിക്കാതെ ജനിച്ചു തുടങ്ങിന ഒന്നും പണം രത്നമെല്ലാം വഹിച്ചുടങ്ങി മുന്നിൽ നടക്കുന്ന വേദമിത്രാത്മജൻ ദേശകാരിയാത്മജൻ കേവലാലംബരൻ ശ്രീമന്ദിരിയുടെ സങ്കല്പശക്തിയ കാമവാനാരിയാൽ തന്നെ ധരിച്ചത് വേദമിത്രാത്മൻ രാഗമുണ്ടായാൽ വേദം തളർന്നു തടഞ്ഞു തുടങ്ങിയ അമ്പത്തസുന്ദര കാന്താവീരൻ അമ്പത്തതിന്നയാമിന്നെ കുതിച്ചല കണ്ണിക്കുടിനകം ഉള്ളിൽ കലൂരി നിനക്ക് കുറഞ്ഞത് ഓടി ജനിക്കുന്നതെന്റെ ഏകപ്രയാണം ശിവമല്ലവല്ലഭ എന്നോട് കൂടെ ഭഗവാൻ ഓരും പരിഹാസവാക്യങ്ങളിൽ നിന്ന് നാരീ സ്വഭാവമനുസരിക്കാമോ നാരാക്കി പൂണ്ടേ മനന്മയിടുന്ന കാരസ്വതാത്മജാതിന്റെയും ചെല്ലുന്ന വേദമിത്രാത്മജയെ നിത്യനീതാശനം സാഗരം നിന്നെ പുനർന്നുകൊണ്ടാക്കുന്ന വേദം കളഞ്ഞിരുന്നതിനെ ലോകം വരുത്തുന്ന കൊണ്ടൊരു സുന്ദര ശക്തിയിലൂടെ നടക്കാനിരിച്ചത് സത്തനാകാമെന്റെ ഗാനങ്ങളൊക്കെയാൽ കാലം തകർന്നുള്ള വാക്കുകൾ കേൾക്കയാൽ നേതാവ് യേശുവൻ പിന്നോക്കമെന്നു മറിഞ്ഞിരിക്കാൻ അന്നേരം എത്രയും വിസ്മയിച്ചിരുന്നാൽ തന്നെയാൻ കന്യകാരത്നവും ഏകം മനോഹരം കാരുണ്യകാമുകം തമ്മില്ല ഭംഗിയും ചിന്തയിലാകവും അന്നിനത്തെല്ലിൻ്റെ കല്ലോലലീലയും അംബോജമൊത്തിനോടൊക്കഭുജങ്ങളും സംഭോഗയോഗ്യമാകാരശക്തിയും പാരം ചുരുങ്ങുന്ന മധ്യപ്രദേശവും ചാരുവിസ്തീർണം വിദംബപ്രദേശവും കണ്ടോ വിചാരിച്ചു വേദമിത്രാത്മകൻ രണ്ടില്ല പക്ഷം ചതിച്ചു ശ്രീമന്തിനി മാനിനി വേഷം ധരിച്ച വയസ്സിനെ സത്യാനാരിയാക്കിനായി എന്നോരോരുന്ന് ചിന്തിക്കുന്നുള്ളവരെ വേദമിത്രാത്മകൻ എന്തോ സാരസ്വതാത്മജ ബ്രാഹ്മണ ബന്ധം കഴിഞ്ഞു പറഞ്ഞു തുടങ്ങി
ഉന്മാദമോ നിനക്ക് പോണപോക്കവേ ജന്മാന്തര പ്രാപ്തകാലേ വികാരമോ സാരസ്വതം കൊണ്ട് ലോകപ്രസിദ്ധന സാരസ്വതാത്മജൻ വേദവേ ഭഗവാൻ എന്നതു കേട്ടു പറഞ്ഞിരു കന്യക സുന്ദര ഞാനോ ഭൂഷണല്ലേതു കാമവേദി എന്നിരിക്കു നാമം നിന്റെ കാമിച്ചു ഞാനെന്നറിഞ്ഞു കൊള്ളുക ഭവാൻ എന്നുടെ വാക്കിൽ വിശ്വാസമില്ലെങ്കിലും എന്നുടെ ഗാത്രം വിലോകനം ചെയ്യണി ഇങ്ങനെ ചൊല്ലുന്ന കന്യക തന്നുടെ അംഗങ്ങളൊക്കെ വെവ്വേറെ സൂക്ഷിച്ചു സന്ദേഹമില്ലവോ ചന്ദ്രാവതയെ നിന്നുടെ ദൈവവിശ്വാസം മഹാത്ഭുതം ആശ്ചര്യം മുഖേന യോഗ്യഭജിക്കുന്ന അച്ഛിന്നഭക്ഷ്യാവധിക്കുന്ന നിന്നുടെ ഭാഗ്യം മഹാഭാഗ്യമംബോജലോചനെ യോഗ്യമത്രേ നീ ചെയ്തതു സാമ്പ്രതം ആസ്തിക്യമില്ലാത്ത കാരണം ഞങ്ങളോ വ്യാപിച്ചു ചാടി പുറപ്പെട്ടതുമില്ല ഏവം വിചാരിച്ചു നിന്നു സദാ സുമേധാവായ ഭൂദേവബാലൻ ചന്ദനായി ശ്രീ സംഭവിച്ചൊരു സാരസ്വതാത്മജൻ കേട്ടു പറഞ്ഞിരു തന്റെ മനോരഥം ചുറ്റും മരങ്ങളും കൊമ്പും നിറഞ്ഞത് ചുറ്റുന്ന വള്ളിക്കുടിലകം പൂക്കുനാം മുറ്റും ജലിക്കുന്ന കന്ധർപ്പവസ്മി തെറ്റാൻ ശാന്തമാക്കിയിടുവാൻ പോകരോ എന്നതു കേട്ടു തനിക്കും മനക്കാമ്പിൽ കുഞ്ഞിച്ചമാരമാക്കി പാരം മറച്ചുടൻ ചെന്നാൻ സുധാമാവുണ്ടോ ചാബല്യം എന്നോട് കാട്ടുന്നു സാരസ്വതാത്മജ ധൈര്യമുണ്ടെങ്കിലും ആര്യാബുധേ ഭവാൻ കാര്യം വിചാരിച്ചു കൊള്ളാം നമുക്കതോ ഒന്ന് ബോധിക്ക നീ കർമ്മദോഷം കൊണ്ടു വന്നു ഭവിച്ചോരനർത്ഥം നമുക്കിത് ദുർബുദ്ധിയാകും വിദർഭരാജാവിന്റെ നിർബന്ധ വഞ്ചന ചിന്തിച്ചതില്ല ഞാൻ ചിന്തിച്ചതെല്ലാം പറഞ്ഞിട്ടു നിഷ്ഫലം ചിന്തിക്കലിങ്ങനെ കർമ്മം നമുക്കതോ സജ്ജനാചാരത്തെ രാത്രിയുണ്ടാകിലോ ദുർജനാലാഭം ചെവിക്കൊള്ളുമോ സഖേ ഇന്നീ ഗുരുക്കളെ ചെന്ന് വണങ്ങിയ ഇന്നു നമുക്ക് ജയം വരും നിശ്ചയം ആരും നിലച്ചാൽ നിലക്കിന്ന് വന്നത് നാരിത്വം ഇപ്പോൾ അഴിച്ചതില്ലെങ്കിൽ ഞാൻ നിന്നെ പതുക്കവേ പാണിഗ്രഹം ചെയ്തു പിന്നെ സുഖം ജനിപ്പിക്കുന്നതുണ്ടോ ചിത്തം പറഞ്ഞു ശമിപ്പിച്ചു സത്വരം തൽപുരം ബുദ്ധിനാരിരുവരും എന്റെ പിതാക്കളോട് കഥ വൃത്താന്തം എല്ലാം പറഞ്ഞു വേദമിത്രാത്മജൻ ഓം വേദമിത്രാത്മജൻ കോപിച്ചു ഖേദിച്ചു ലജ്ജിച്ചു മോഹിച്ചു ഭൂപനെ കാണാൻ പുറപ്പെട്ടു ദർശനം സാരസ്വതൻ വേദമിത്രനും സ്ത്രീകളും രാജകാന്മാരും സമസ്ത ബന്ധുക്കളും അന്യായമെന്നു ഘോഷിച്ചുടൻ മന്നവൻ തന്റെ തളത്തിൽ കരയുന്ന 100 അന്തണന്മാരും ഇരക്കവേ പാർത്തിതു ഭക്ഷണം കൂടാതെ കൈഗൃഹേ സങ്കടമെന്തെന്ന മാത്യരും ചോദിച്ചു ശങ്ക കൂടാതെ പറഞ്ഞിരു വിപ്രരും രക്ഷിച്ചു നമ്മെ നടത്തേണ്ട ഈശ്വരൻ ഭക്ഷിച്ചു കൊണ്ടാൽ അതിനെന്തൊരു സ്ഥലം വേലിതാൻ വന്നു വിളവു തിന്നുന്ന കാലത്തു ദേഹികൾ കാലംബനം നെഹി വിപ്രരെ ദ്വേഷിച്ചു വാഴുന്ന ഭൂപനെ ക്ഷിപ്രം ത്യജിക്കേണമെന്നുണ്ട് ശാസ്ത്രവും ദാനങ്ങൾ ചെയ്യുകയില്ലെന്നല്ല ഞങ്ങൾക്കു മാനക്ഷയം കൂടെ നിർമ്മിക്ക യോഗ്യമോ ശുദ്ധനെ ചിന്ത കൊത്തിപ്പാൻ ശ്രമിക്കുമാ ബുദ്ധിയോ മാനനായാൽ വേണ്ടതു ദൈവമേ ദേവിമാരുടെ വാക്കുകൾ കേട്ടുടൻ വൈഗർഭനന്ദികെ വന്നോരനന്തരം സാരസ്വതദിജൻ പാരം വിലാപിച്ചു പാരാതെ ഭൂപനോടേവം പറഞ്ഞിരു ഒന്നേ നമുക്കുള്ളു പുത്രൻ മഹീമതേ ഇന്നിക്കുമാരനും പെണ്ണായി ചമഞ്ഞിരു സന്തതം ധർമ്മിഷ്ഠനായുള്ള നീ എന്റെ സന്തതിനാശം വരുത്തിയല്ലോ വിഭോ ആരിനി മേൽമൽ പിതൃക്രിയ ചെയ്തിനി ആദരാലഗ്രേ സഹായമാകുന്നതും ഐഹികം പാരത്രികം രണ്ടു ലോകവും ദേഹികൾക്കാത്മജായത്തായ നർക്കൊന്നീ പുത്രനില്ലാത്തവനേതു ലോകസുഖം ശാസ്ത്രജ്ഞനല്ലോ ഭവാൻ എന്തു ചൊല്വതും എത്ര കഷ്ടം ബന്ധമൽപുത്രനെ ഭവാൻ കൃത്രിമശ്രീവേഷധാരിയാ വേഷമാക്കി ചമയ്ക്കയാൽ ദാത്രീശപുത്രിയാം ശ്രീമന്ദിനിയുടെ മാത്രാധികാരമാം സങ്കല്പനശക്തിയാൽ
മാത്രാധികാരമാം സങ്കല്പശക്തിയാൽ നിശ്ചലശീത്വം ലഭിച്ചു മേനന്ദനൻ നിശ്ചലശീത്വം ലഭിച്ചു മേനന്ദനൻ നിന്നയം ഹാഹന്ത നിഷ്പുത്രനേശ ഞാൻ ഏവം ചതിപ്പാനൊരും വെട്ടതെന്തു നീ ദൈവം പ്രമാണമല്ലെന്നു ചിന്തിച്ചുതോ ദ്രവ്യം കൊടുക്കാൻ മടിച്ചു നീ ഇങ്ങനെ സുവ്യക്തവഞ്ചനം ചെയ്യുകയോ ഭൂപതേ ബാലകന്മാരെ ചതിക്കേണ്ടതില്ലടോ ലീലാപരിഹാസ പാത്രങ്ങളല്ലവർ ഇല്ലെന്നു ചൊല്ലിയാൽ ഇതൊരു സന്താപം ഇല്ലാതിരിക്കാൻ അനുവദിച്ചാൽ മതി ഇല്ലാത്ത കോട്ടികൾ ചെയ്യുവാൻ നിയോഗിച്ച് എല്ലാം മഹാകഷ്ടമെന്നത്ര മൂടത ഭൂമി സുരക്ഷികൾ കേട്ടു നരേന്ദ്രനും ശ്രീമന്തിനിയെ സ്മരിച്ചു വണങ്ങിനാൻ സോമവാരവ്രതത്തിന്റെ മഹത്വവും ഭൂമിവൻ ചിന്തിച്ചു വിസ്മയിച്ചു ഞാൻ തിങ്കളാഴ്ച വ്രതം ഞാനും തുടങ്ങുവാൻ ശങ്കയില്ലെന്നുറപ്പിച്ചു മന്നവൻ േകിയന്മാരെ തൊഴുതു ചൊല്ലിനാൻ ഖേദിക്ക വേണ്ടാതൊരു ശ്രീ സുരേന്ദ്രരെ സ്വല്പം ക്ഷമിച്ചാലും ഇന്നുരചേരുടൻ ക്ഷിപ്രം മുനീശ്വരന്മാരെ വരുത്തിനാൻ ചോദിച്ചു വൈകർവൻ അർഭകൻ തന്നെ ഭൂദേവ കന്യകാഭാവം കളഞ്ഞാശു പുരുഷയോഗം ലഭിച്ചതിനെന്തു നല്ല മുനീശ്വരന്മാരെ പറഞ്ഞിരുവിൻ എന്നതു കേട്ടു പറഞ്ഞു മുനികളും മന്നവാൻ ഞങ്ങൾക്ക് സാധ്യമല്ലേതുമേ പാർവതീദേവിയെ മുദ്രേന്ദ്രചൂടനും സാർവഭൗമപ്രിയ രാജേന്ദ്രപുത്രിയും മൂവരും കൂട്ടിയിട്ടു കൽപ്പിച്ചു നാരീത്വം കേവലും നീക്കാനണുകല്ല ഭൂപതേ കുംഭാവലാഭം നിനക്കേണ്ട നിശ്ചയം പെൺഭാവമോടെ വസിച്ചുകൊണ്ടാക്കുക ഉത്തരം ദൽഹിരം കേട്ടു നരാധിപൻ അത്തരം താനും മഹാദേവവൃന്ദവും കൂടി പുറപ്പെട്ടു സായന്തനേതാദൂതം ഭരദ്വാജ സന്നിധോ ചെന്നുടൻ ചിത്രം ഭരദ്വാജമുനിശ്രേഷ്ഠനും യതിപ്രവർത്തങ്ങളും താനും മഹാവനെ ചെന്നു ഭരദ്വാജ മന്ത്രോപദേശേ നിന്നു ഭഗവതി സേവ തുടങ്ങിനാൻ അംബികാദേവിയെ ധ്യാനിച്ചു പൂജിച്ചു ബിംബം പ്രതിഷ്ഠിച്ചു പൂർണ്ണാർച്ചനം ചെയ്തു നിദ്രാസനം വെടിഞ്ഞാത്തയവമന്നവൻ രുദ്രാണിയെ തപം ചെയ്തു നിന്നിടിനാൻ ഈ മഹോരാത്രം കഴിഞ്ഞോടനന്തരം മുന്നിൽ പ്രകാശിച്ചു ദേവി കാത്യായിനി വന്നിച്ച ഭൂപനും കാമവാൻ തന്നെ കന്യകാഭാവം കളവിൽ നർത്തിച്ചാൻ മന്ദസ്ഥിതം പൂണ്ടരുൾ ചെയ്തു ദേവിയും മന്ദത്വം ഇങ്ങനെ ചിന്തിക്കായിക ഭവാൻ ബൽഭക്തി ശുദ്ധയാം ശ്രീമന്തിനിയുടെ കൽപ്പനാഭംഗം വരുത്തുകയും ഞാൻ സോമവാരവ്രതം കൊണ്ട് പൂജിക്കുന്ന ശ്രീമന്തിനിക്ക് ഞാൻ ദാസിയെന്നോർക്കടോ ഖേദിക്ക വേണ്ട രാജാ ചൂടാമണി ഖേദിക്ക വേണ്ട രാജ ചൂടാമണി മോദിച്ചു ഞാനും വരം തരുന്നുണ്ടുടൻ സാരസ്വതനെന്നൊരു പുത്രമുണ്ടാമിനി അത്യന്ത ബുദ്ധിമാൻ കാമിനി രൂപം കലർന്നോട് കാമവാൻ കാമവതി എന്നു പേരോട് കൂടവേ വേദമിത്രാത്മജൻ തന്റെ ഗൃഹിണിയായി യോജനമേകും ബഹുകാലമുത്തമം എന്നരോ ചെയ്തു മറഞ്ഞിതു ഗൗരിയും നന്നായി പ്രസാദിച്ചു ഭൂപനും വൃന്ദവും ഉക്കൂ നിജ നിജ വേദമെല്ലാവരും കൽപുലീനൻ നേതാവാം കുമാരകൻ കാമാവധി വിവാഹം ചെയ്തു കഴിച്ചുടൻ കാമോദ സമ്പൽ സമൃദ്ധനായി നേടിനാൻ സാരസ്വതനാച്ചു പുത്രനും ജാതനായി സൗര്യം വിശാലയെ പാടിതു പുത്രൻ ഇന്ദ്രസേനാത്മജൻ ചന്ദ്രാംഗതൻ മുത സാന്ദ്രസൗഖ്യം പാടു ശ്രീമന്തിനിയോട് 10 സഹസ്ര സംവത്സരം പത്നിയോട് ഒത്തൂരമിച്ചു കാര്യമാകാന്ത സന്നിധൻ 8 സുതന്മാരും നിർവഹിച്ചു തഥാ പുഷ്ടപ്രകാശയാം പുത്രിയും ജാതയായി ശ്രീകണ്ഠഭക്തൻ വിശുദ്ധമാൻ ബുദ്ധിമാൻ ലോകപ്രസിദ്ധൻ വസിച്ചു യഥാസുഖം സോമവാരവ്രതത്തിന്റെ ഫലോദയം മാമുനീന്ദ്രന്മാർ വിചാരിച്ചു കൊണ്ടിൽ ഇക്കഥാവർണ്ണനം കൊണ്ടു ജനങ്ങൾക്കു സുഖങ്ങൾ നീങ്ങും കരസ്ഥമാമംഗളം ജീവനസ്മരണം ജയ ജയ രാമ രാമ
अथ सोमवारं समाप्तं। सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द। ॐ नमो भगवते वासुदेवाय। ॐ श्रीकृष्णपरमात्मने नमः। ॐ श्रीमहादेवाय नमः। ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभाषितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं कल्पनमामि सदा शिवलिङ्गं देवमुनिप्रवरार्चितलिङ्गं कामदहं करुणाकरलिङ्गं रावणदर्पविनाशकलिङ्गं कल्पनमामि सदा शिवलिङ्गं सर्वसुगन्धिकुलेविदलिङ्गं बुद्धिविवर्धनकारणलिङ्गं सिद्धसुरासुरवन्दितलिङ्गं तत्प्रणमामि सदा शिवलिङ्गम् कनकमहामणिभूषितलिङ्गं फणिपतिवेष्टितोभिदलिङ्गं दक्षतु यज्ञविनाशनलिङ्गं तत्प्रणमामि सदा शिवलिङ्गम् कुङ्कुमचन्दनलेपितलिङ्गं पङ्कजहार सुशोभितलिङ्गं सञ्चितपापविनाशनलिङ्गं तत्प्रणमामि सदा शिवलिङ्गम् देवगणार्चितसेवितलिङ्गं भावे भक्तिरेवजलिङ्गं दिनकरकोटिप्रभाकरलिङ्गं तत्प्रणमामि सदा शिवलिङ्गम् अष्टदलोपरिवेष्टितलिङ्गं सर्वसमुद्भवकारणलिङ्गम् अष्टदरिद्रविनाशनलिङ्गं तत्प्रणमामि सदा शिवलिङ्गम् सुरगुरुसुरवरपूजितलिङ्गं सुरवनपुष्पसदार्चितलिङ्गं परात्परं परमात्मकलिङ्गं तत्प्रणमामि सदा शिवलिङ्गं तत्प्रणमामि सदा शिवलिङ्गं लिङ्गाष्टकमिदं पुण्यं यः पठे शिवसन्निधौ शिवलोकमवाप्नोति शिवेन सह मोदते। ॐ तत्सत्। सर्वत्र गोविन्दनामसङ्कीर्तनं गोविन्द गोविन्द। नारायणाखिल गुरु भगवन् नमस्ते। ॐ तत्सत्। कायेन वाचा मनसेन्द्रियैर्वा बुद्ध्यात्मना वा प्रकृते स्वभावात् करोमि यत् सकलं परस्मै नारायणायेति समर्पयामि। सर्वं नारायणायेति समर्पयामि।